കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദ് ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് പ്രസിഡന്റ് സോണിയയ്ക്ക് എഴുതിയ ഒരു കത്ത് അദ്ദേഹം തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. സുദീർഘമായ ആ കത്തിൽ അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത് മുഴുവൻ രാഹുലിനെയാണ്. രാഹുലിനെ എത്രമാത്രം പറഞ്ഞാലും തീരാത്ത തരത്തിലുള്ള അധിക്ഷേപമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അധിക്ഷേപമെന്ന് പറയാനാവില്ല, വസ്തുതകളെന്ന് പറയുന്നതാണ് സത്യം. കാരണം പക്വതയില്ലാത്ത ഒരു നേതാവ് എന്നാണ് അദ്ദേഹം രാഹുലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം തീരുമാനമെടുക്കാൻ യാതൊരു കഴിവുമില്ല. അദ്ദേഹത്തിന് പകരം തീരുമാനമെടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും PA-യുമാണെന്ന് വരെ പറഞ്ഞു വയ്ക്കുന്നു. ഇന്ത്യയിൽ ഇത്തരം ഒരു ഗതികേട് വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഒരു നേതാവിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലുള്ള പാരമ്പര്യമുള്ള മഹാന്മാർ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തിരുന്ന ആ പാരമ്പര്യം എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അപമാനം തന്നെയാണ് ഈ കമൻറ്റുകൾ. അത് ഗുലാം നബിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഉപജാപക സംഘം രാഹുലിന് ചുറ്റും വളർന്നു വരികയാണ് എന്നാണ് ഗുലാം നബി പറയുന്നത്. പേരെടുത്ത് പറയുന്നില്ലെങ്കിലും KC വേണുഗോപാലിനെയാണ് അദ്ദേഹം ഉന്നം വച്ചിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. പണ്ട് മുതലേ ഈ KCയുടെ അമിതമായ വിധേയത്വം, നെഹ്റു കുടുംബത്തോടുള്ള പിന്നെ കേട്ടാൽ ലജ്ജിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ദാസ്യ പ്രവർത്തനങ്ങൾ പല മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും ഇഷ്ടമായിരുന്നില്ല. ഗുലാം നബി ആസാദും നെഹ്റു കുടുംബത്തിൻ്റെ ഒരു വലിയൊരു വിശ്വസ്തനും പിന്നെ ഇന്ദിരാഗാന്ധി മുതൽ അദ്ദേഹം അവരോടൊപ്പം പാർട്ടിയോടൊപ്പം അടിയുറച്ച് നിൽക്കുന്ന ഒരു ദേശീയ മുസ്ലിം കൂടിയായിരുന്നു. കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി എന്നുള്ള ഒരു തൂവൽ കൂടി ഗുലാം നബിക്കുണ്ട്. ഇനിയും അദ്ദേഹത്തിന് കാശ്മീരിൽ സ്വാധീനം നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നിപ്പോൾ ഏക നേതാക്കന്മാർ എന്നുള്ള നിലയിൽ എടുത്തു കഴിഞ്ഞാലും കാശ്മീരിൽ ഗുലാം നബിക്കുള്ള വേരോട്ടം കോൺഗ്രസിലെ വേറൊരു നേതാവിന് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ശരിക്കും പറഞ്ഞാൽ ഗുലാം നബിയുടെ കത്ത് കോൺഗ്രസ്സിന് ഒരു പുനരാലോചന നടത്തേണ്ട വിഷയങ്ങളെല്ലാം അതിനകത്തുണ്ട്. അദ്ദേഹം ദീർഘമായൊരു കത്താണ് സോണിയയ്ക്ക് കൊടുത്തത്. അതിനകത്ത് അദ്ദേഹം എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുന്നുണ്ട്. എവിടെയൊക്കെയാണ് വീഴ്ചകൾ, എവിടെയൊക്കെയാണ് കുഴപ്പങ്ങൾ, ആരൊക്കെയാണ് ഈ കുഴപ്പത്തിന് കാരണക്കാർ എന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഉപജാപക സംഘത്തിൻ്റെ പേര് അദ്ദേഹം കത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും എല്ലാവരുടെയും മനസ്സിൽ ആദ്യം തെളിഞ്ഞു കേൾക്കുന്ന പേര് നമ്മുടെ KC വേണുഗോപാൽ തന്നെയാണ്. കാരണം KC വേണുഗോപാൽ ഒന്നിനും സോണി പിന്നെ രാഹുലിനെ ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്നും അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് അവിടെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ നടത്തുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പുതിയ അധ്യക്ഷ സ്ഥാനം തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുമ്പോഴും പലതരത്തിലുള്ള കുതന്ത്രങ്ങളും അദ്ദേഹം പയറ്റുന്നു. ഒരു പക്ഷേ രാഹുലില്ലെങ്കിൽ ഞാനായാൽ എന്താ എന്ന് വരെ വേണു ചിലരോട് ചോദിച്ചതായിട്ടും പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ച് നാമാവശേഷമാക്കി ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം കേരളത്തിലും ആ വേണുവിന് നോട്ടമുണ്ട്. ഇവിടുത്തെ നേതൃത്വത്തെ തമ്മിലടിപ്പിക്കുന്നതിൻ്റെ പുറകിലും KC വേണുഗോപാലാണ്. കാരണം അതിനകത്ത് പിന്നെ നമ്മുടെ കുറുക്കന്മാരുടെ ബുദ്ധിയാണ് പിന്നെ വേണുവിനുള്ളത്. കാരണം ഇവിടുത്തെ നേതാക്കന്മാരെ തമ്മിലടിപ്പിച്ച് രണ്ടും രണ്ട് വഴിക്കാക്കി ഒരു അനുരജ്ഞന നീക്കത്തിലൂടെ കോൺഗ്രസിൻ്റെ രക്ഷകനായി കേരളത്തിൽ പിടിമുറക്കാൻ സാധിക്കുമോ എന്നാണ് വേണു നോക്കുന്നത്. കാരണം ഡൽഹിയിൽ നിന്നാൽ രക്ഷയില്ലെന്നറിയാം അദ്ദേഹത്തിന്. കാരണം എന്താണ്, ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഭരണം ഡൽഹിയിൽ തിരിച്ചു കിട്ടുക എന്നുള്ളത് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു വിഷയമാണ്. എന്തായാലും കോൺഗ്രസിനെ രക്ഷിക്കാൻ ഇനിയെങ്കിലും സോണിയയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് പിന്നെ ഗുലാം നബിയുടെ ചോദ്യം. കാരണം രാഹുലിനെ കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും കഴിവുകെട്ട നേതൃത്വമാണെന്നും ഒരിക്കലും കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കാൻ രാഹുല് യോഗ്യനല്ലെന്നും ഗുലാം നബി പറയുന്നുണ്ട്. പക്ഷേ സോണിയ അത് എത്രമാത്രം
കാര്യത്തിലെടുക്കും ആ കത്ത് എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സ്വന്തം മോനെക്കുറിച്ചാണ് പറയുന്നതെന്ന് സോണിയയ്ക്ക് നന്നായിട്ടറിയാം. സോണിയയ്ക്കും ചിലപ്പോഴെല്ലാം രാഹുലിൻ്റെ ചില പ്രവർത്തനങ്ങളോട് എതിർപ്പ് ഉണ്ട്. അവർ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, ഇപ്പോഴും സോണിയയാണ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി തുടരുന്നതെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം രാഹുൽ എന്നാണ് ഗുലാം നബി പറയുന്നത്. കാരണം അതിന് പോലും അവരെ അനുവദിക്കുന്നില്ല. അവർ ശരിയായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ രാഹുൽ ഉടൻ തന്നെ ഇടപെടുകയും അത് മാറ്റിമറിക്കുന്ന ഏർപ്പാടാണ് രാഹുൽ ചെയ്യുന്നതെന്നാണ് പിന്നെ ഗുലാം നബി പറയുന്നത്. തീർച്ചയായിട്ടും അത് സത്യമായിരിക്കണം. കാരണം ഗുലാം നബിക്ക് അതിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയാം. അദ്ദേഹത്തിന് ഇന്നർ പോളിറ്റിക്സ് നന്നായിട്ടറിയാം. കോൺഗ്രസ് നശിച്ച് കാണാൻ ആഗ്രഹമില്ലാത്തൊരു നേതാവായിരുന്നു ഗുലാം നബി. അദ്ദേഹത്തിന് പല പൊസിഷനിലൊക്കെ ഇരുത്തിയിട്ടും അവസാനം അദ്ദേഹത്തോടൊന്നും ആലോചിക്കാതെ കാര്യങ്ങൾ തീരുമാനമെടുത്തപ്പോഴാണ് അദ്ദേഹം ഇടഞ്ഞു തുടങ്ങിയത്. അത് കുറച്ച് ദിവസമായി. അദ്ദേഹത്തോടൊപ്പം പല നേതാക്കളും ഇടഞ്ഞാണ് നിൽക്കുന്നത്. അവരും കാലക്രമേണ ഒന്നൊന്നായി കോൺഗ്രസ് കൊഴിഞ്ഞു പോകുന്ന ഒരു ഏർപ്പാടാണ്. ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് മണ്ടന്മാരെന്ന് പറയുന്ന ഒരു കൂട്ടം നേതാക്കന്മാരായിരിക്കണം. അതല്ലാതെ ഈ പ്രസ്ഥാനത്തെ നന്നായി നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ആരെയും കോൺഗ്രസിന് വേണ്ട എന്നുള്ള മട്ടിലായിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പല സീനിയർ നേതാക്കന്മാരും ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ഗുലാം നബി ആസാദിനെയും ബി ജെ പി നോട്ടമിട്ടുമെങ്കിലും അദ്ദേഹം ബി ജെ പിയിൽ പോകുന്നില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമായിരിക്കാം. കാരണം കാശ്മീരിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അങ്ങനൊരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ ബി ജെ പിയുമായിട്ട് ഒരു സഖ്യത്തിൽ ഏർപ്പെടാം. അങ്ങനെ രണ്ടു കൂട്ടരും ചേർന്നിട്ട് ഭൂരിപക്ഷം പിന്നെ നേടിക്കഴിഞ്ഞാൽ ഗുലാം നബി ആയിരിക്കും അടുത്ത കാശ്മീർ മുഖ്യമന്ത്രി. അതും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവാം. എങ്കിൽ അതോടുകൂടി കോൺഗ്രസ് കാശ്മീരിൽ നിന്നും തുടച്ച് നീക്കപ്പെടും. പിന്നെ പറയപ്പെടുന്ന ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ ഒഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിൻ്റെ കാര്യം വളരെ ദയനീയമാണ്. എന്തായിരുന്നാലും കോൺഗ്രസിന് പറ്റിയൊരു വലിയൊരു പിഴവാണ് ഗുലാം നബിയെ പറഞ്ഞു വിടുന്നത് അല്ലെങ്കിൽ പുറത്ത് പുവച്ച് പുറത്ത് ചാടിക്കുന്നത്.